ഇന്ന് സ്വകാര്യ ബസ് സമരമാണ്. എത്രത്തോളം ജനത്തെ അത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. വിവിധയിടങ്ങളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികളുണ്ട്. സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകളുടെ സൂചനാ പണിമുടക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് അർദ്ധരാത്രി വരെയാണ് ഈ സമരം. വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് കൂട്ടുക, ബസ്സുകളിൽ സീറ്റ് ബെൽറ്റും ക്യാമറയും ഒക്കെ നിർബന്ധമാക്കിയ സർക്കാർ തീരുമാനത്തിൽ മാറ്റം വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ സമരം നടക്കുന്നത്. ആവശ്യങ്ങൾ നടപ്പാക്കിയില്ല എങ്കിൽ അടുത്ത മാസം 21 മുതൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നും സംയുക്ത സമരസമിതി ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട്ട് നിന്ന് പ്രിയ ഇളവള്ളിമഠമുണ്ട്, അതുപോലെ കണ്ണൂരിൽ നിന്ന് ശ്രാവൺ കൃഷ്ണയും. ആദ്യം പ്രിയയിലേക്ക്. പ്രിയ, പാലക്കാട് സ്വകാര്യ ബസ്സുകളെയൊക്കെ ഒരുപാട് ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ സമരം തുടങ്ങി, എങ്ങനെയുണ്ട് അവിടുത്തെ അവസ്ഥ? എത്രത്തോളം ജനത്തെ ബാധിച്ചിട്ടുണ്ട്? ശാലിനി, ഇവിടെ 700-800 ഇടയിൽ സ്വകാര്യ ബസ്സുകൾ പാലക്കാട് ജില്ലയിൽ സർവീസ് നടത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്നത് പാലക്കാട് തൃശൂർ റൂട്ടിലാണ്. ഏതാണ്ട് 45 ബസ്സുകൾ. ഇതുകൂടാതെ പാലക്കാട് ഗുരുവായൂർ റൂട്ടിൽ 30 ബസ്സുണ്ട്. ഇതിനേക്കാട്ടിലൊക്കെ അപ്പുറം പറയാനുള്ളത് ഈ ഉൾനാടൻ പ്രദേശങ്ങളിലേക്ക് പ്രധാനമായും ഇവിടുത്തെ ആളുകൾ ആശ്രയിക്കുന്നത് ഈ സ്വകാര്യ ബസ്സുകളെ തന്നെയാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാകുന്നത്. കാരണം ഈ ഭാഗത്തേക്ക് KSRTC സർവീസ് നടത്തുന്നത് വളരെ കുറവാണ്. ഞാനിപ്പോൾ ഉള്ളത് സ്റ്റേഡിയം സ്റ്റാൻഡിലാണ്. ഇവിടെ രാവിലെ വരുമ്പോൾ തന്നെ പല ആളുകളും കാത്തു നിൽക്കുകയാണ്. ഈ ബസ് സമരമാണെന്ന് അറിയാതെ വന്ന, ഈ നമുക്കറിയാം പാലക്കാട് തൊട്ടടുത്ത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ നോക്കി ഇങ്ങോട്ടേക്ക് വരുന്ന ആളുകളാണ്. എവിടെ നിന്നാണ് വരുന്നത്? ചെന്നൈ. ബസ് സമരമാണെന്ന് അറിയില്ലായിരുന്നോ? അറിയില്ല. ഓട്ടോ ബുക്ക്, ഹൈലി കോസ്റ്റ്, ഭയങ്കര 1,000-1,500 they are asking. Yeah. എവിടേക്കാ പോണ്ടത് അപ്പോ? നന്നിയോട്. വേറെ ബസ്സും സ്വകാര്യം അല്ല, KSRTC ഒന്നും കിട്ടിയില്ല? കിട്ടിയില്ല. കുറെ നേരമായോ നിൽക്കുന്നു? 1.5 hours. കാരണം പലർക്കും ഈ ഓട്ടോ പിടിച്ച് പോവാന്ന് പറയുന്നത് അവരുടെ പരിധിക്ക് അപ്പുറമാണ്. എങ്ങനെ പോകുന്നു? പുതുനഗരം. ബസ് കിടക്കുമോ? ബസ് കിടക്കില്ല. കലയില വെയിറ്റ് പണിയിട്ട് ഇരിക്കോ? 8 മണിയിലിരുന്ന് അട്ട കടിക്കില്ല. വെയിറ്റ് പണിയുണ്ടായിരുന്നു. പിന്നെ അവർക്ക് വരല, സ്ട്രൈക്ക് അനുസരിച്ചാങ്ക. അത് എന്നാ തരില്ല. ഓട്ടോ? ഓട്ടോ ഇല്ല. ഓട്ടോ ഉണ്ട്, ആ പോയിട്ടില്ല. പൈസ കൂടുതലാണ്. ആ പൈസ കൂടുതലാണ്. അതാണ് ചേച്ചി, കുറെ നേരമായി അവിടെ നിക്കണോ? കുറെ നേരമായി നിക്കണോ? പണിക്ക് പോവാ നിക്കണോ? പണിക്ക് പോവാ നിക്കണം. ഭയങ്കര ബുദ്ധിമുട്ട്. ബസ് ഇല്ലാതെ സാധാരണ എങ്ങനെ പോവാറ്? സ്വകാര്യ ബസ്സിലെ? സ്വകാര്യ ബസ്സിലെ പോവാറ്. ശാലിനി, ഇതാണ് അവസ്ഥ. വളരെ സാധാരണക്കാരായ ആളുകളുടെ കൂടി അവസ്ഥയാണ്. ഇത് ഒരു ദിവസം സ്വകാര്യ ബസ്സുകൾ ഇല്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ താറുമാറാകും. കാരണം ഓട്ടോയിൽ വലിയ പൈസ കൊടുത്ത് പോലൊന്നും നടക്കില്ല. കുറെ നേരമായി ഇവിടെ ബസ് കാത്തു നിൽക്കുന്നു. എവിടെ പോവാനാ? പള്ളസേന. സ്വകാര്യ സമരം അറിയില്ലായിരുന്നോ? സ്ട്രൈക്ക് എരപ്പള്ളി പാറയ്ക്ക പോണ്ടേ. ഓട്ടോ കൊടുത്തു പോലെ വലിയ പാടായിരിക്കില്ലേ? പ്രൈവറ്റ് കമ്പനിയിൽ ജീവിക്കുന്നവനാ. അതുകൊണ്ട് ബസ് സമരം വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് ജനങ്ങൾക്ക്. അവര് പ്രധാനപ്പെട്ട കുറെ ആവശ്യങ്ങളാണല്ലോ ഉന്നയിക്കുന്നത്. കുട്ടികളുടെ ബസ് ഇതാണ് പറയുന്നത്, സ്കൂൾ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അത് സാധിച്ചു കൊടുക്കേണ്ടത് നല്ല കാര്യം തന്നെയാണ്. സർക്കാർ കുറെ കൂടി നല്ല തീരുമാനം എടുക്കണം തീർച്ചയായിട്ടും. എന്തായാലും ശാലിനി, ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഇതിപ്പോ രാവിലെ എങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും സീൻ കുറെ കൂടി ഡാർക്ക് ആവും. കാരണം കൂടുതൽ ആളുകൾ ജോലിക്കും മറ്റും പോകേണ്ട ഒരു സമയമാകുമ്പോഴേക്കും പലർക്കും ഈ ബസ് കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം പാലക്കാടിന്റെ പ്രത്യേകത ഉൾനാടൻ ഭാഗങ്ങളിലേക്കൊന്നും അധികം പ്രൈവറ്റ് KSRTC ബസ്സുകളില്ല. പ്രൈവറ്റ് ബസ്സുകളെ മാത്രം ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന ആളുകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ ഇവരുടെയൊക്കെ യാത്ര ദുസ്സഹമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, ശരി പ്രിയ.